രാജേഷ് എന്ന് പറയുന്ന വ്യക്തി മാത്രം വിചാരിച്ചാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ കുറേയും കൂടി ഭംഗിയായിട്ടും കുറേയും കൂടി വ്യത്യസ്തമായിട്ടും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. വിവാഹാലോചന പോലും മാറ്റിവെച്ചത് നിങ്ങളുടെ ഈ സ്വഭാവം കൊണ്ടാണ്. അച്ഛനും അമ്മയും കാണിച്ച ബുദ്ധിയാണെന്നാണ് ഞാൻ പറയുക. ഞാൻ അവരെ ഒരിക്കലും അതിലൊരു ഒരു ഇതല്ല കാണിച്ചത്. അവർ മറ്റൊരു കുട്ടിയെ കൂടി ഇത്തരത്തിലുള്ള ദുരിതത്തിലേക്ക് കൊണ്ടുവരണോ എന്ന് അവർ ആലോചിച്ചുവെങ്കിൽ അവരെ നമുക്ക് അഭിനന്ദിക്കേണ്ട വഴിയുള്ളൂ. കാരണം തങ്ങളോ തങ്ങളുടെ മകനെ കൊണ്ട് ഇത്രയും വലിയ ദുഃഖം പേറി നടക്കുമ്പോൾ മറ്റൊരു കുട്ടിയെ കൂടി കൊടുന്ന് ഇത്തരത്തിലുള്ളൊരവസ്ഥയിലേക്ക് കൊണ്ടുവിടണോ എന്ന് ചോദിച്ചെങ്കിൽ ആ വലിയ മനസ്സ് തന്നെയാണ് ആ മാതാപിതാക്കൾ നമ്മളെ മുന്നിലിരിക്കുന്നവർ പ്രദർശിപ്പിച്ചത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇപ്പോൾ രാജേഷ് പുനർചിന്തനം ചെയ്യണം, രാജേഷ് പ്രത്യക്ഷപ്പെടണം, രാജേഷ് വീട്ടിലേക്ക് വിളിക്കണം. ഇതാണ് പ്രവാസലോകത്തിന് പറയാനുള്ളത്. വിദേശങ്ങളിൽ കാണാതാകുന്നവരെ തേടിക്കൊണ്ടുള്ള യാത്രയാണ് പ്രവാസലോകം നടത്തുന്നത്. ഇത് തികച്ചും സൗജന്യമാണ്. കാണാതാകുന്നവരുടെ ഫോട്ടോ, അയക്കുന്ന ആളുടെ വിശദമായ ടെലിഫോൺ നമ്പറും അഡ്രസ്സും സഹിതം ഞങ്ങൾക്ക് എഴുതുക. എഴുതേണ്ട വിലാസം: പ്രവാസലോകം, കൈരളി TV, കൈരളി ടവർ, പാളയം, ട്രിവാൻഡ്രം 34. ഞങ്ങളുടെ ഹോട്ട്ലൈൻ മൊബൈൽ നമ്പറുകൾ: കേരളം ഇന്ത്യ, റഫീഖ് റാവുത്തർ 9847920104, ഷാർജ UAE, അമാനുള്ള 00971507262997, മാഞ്ചസ്റ്റർ UK, അനസുദ്ദീൻ അസീസ് 00447986180390. ഞങ്ങളുടെ ഇമെയിൽ അഡ്രസ്: pravasalokam@gmail.com. കേരളത്തിൽ ഭരണമാറ്റം വന്നിരിക്കുന്നു. പ്രവാസി വകുപ്പ് നമ്മുടെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ കൈകളിൽ തന്നെയാണ്. പണ്ട് മലേഷ്യയിൽ നമ്മുടെ മലയാളികൾ കുടുങ്ങിപ്പോയപ്പോൾ അവരെ തിരിച്ചെത്തിക്കുവാനും മറ്റുമുള്ള കാര്യങ്ങളിൽ വളരെയധികം ശുഷ്കാന്തിയോടെ പ്രവാസലോകത്തോടൊപ്പം നിന്ന വ്യക്തിയാണ് ഉമ്മൻചാണ്ടി. മുഖ്യമന്ത്രി ഇനിയും വരും നാളുകളിലും അദ്ദേഹത്തിൻ്റെ മമത പ്രവാസികൾക്ക് നേരെ ഉണ്ടാകുമെന്ന പ്രാർത്ഥനയോടെ, വിശ്വാസത്തോടെ ഈ ആഴ്ചയിലെ പ്രവാസലോകം ഇവിടെ അവസാനിക്കുന്നു. നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. പ്രവാസലോകത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വർഷത്തിലൊരിക്കൽ മാത്രമെത്തുന്ന ഓണത്തിന് പോലും നാട്ടിലെത്താൻ സാധിക്കാതെ അന്യദേശങ്ങളിൽ കഷ്ടപ്പെടുന്ന ഒരുപാട് മലയാളികൾ നമുക്കുണ്ട്. എന്നാൽ നാട്ടിൽ ഓണം സമൃദ്ധിയെ ആഘോഷിക്കുന്ന ഈ പ്രവാസികളുടെ കുടുംബാംഗങ്ങൾ തങ്ങൾക്കു വേണ്ടിയാണ് അന്യദേശങ്ങളിൽ പോയി തങ്ങളുടെ വേണ്ടപ്പെട്ടവർ കഷ്ടപ്പെടുന്നത് എന്ന് ഓർക്കണം എന്ന് അവരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ ആഴ്ചയിലെ പ്രവാസലോകം ഇവിടെ ആരംഭിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാ മാന്യ പ്രേക്ഷകർക്കും UAE എക്സ്ചേഞ്ച് പ്രവാസ ലോകത്തിലേക്ക് സ്വാഗതം.
രണ്ടര മാസം നീണ്ട ദുരിത പർവ്വങ്ങൾ താണ്ടി തൃശൂർ അളൂർ സ്വദേശി സുബിൻ സിദ്ധാർത്ഥനും മുല്ലശ്ശേരി സ്വദേശി ഷൈജു ശേഖരനും നാട്ടിലെത്തി. നാട്ടുകാരായ വിസ ഏജന്റിൻ്റെ ചതിയിൽപ്പെട്ട് ദമാമിലെത്തിയ ഇവർക്ക് നവോദയ സാംസ്കാരിക വേദി തുണയാവുകയായിരുന്നു. നവോദയ സഹായത്തിനില്ലായിരുന്നുവെങ്കിൽ ഈ നരകയാതനയിൽ നിന്നും രക്ഷപ്പെടാൻ തങ്ങൾക്ക് കഴിയില്ലായിരുന്നു എന്നാണ് സുബിനും ഷൈജുവും പ്രവാസലോകത്തിനോട് പറഞ്ഞത്. തങ്ങളുടെ ജീവന തുണയായ ദമാം നവോദയോടും പ്രശ്നത്തിൽ സജീവമായി ഇടപെട്ട നവോദയ പ്രസിഡന്റിൻ്റെ EM കബീർ, രഘുനാഥ് ഷൊർണൂർ, ഉണ്ണി എളപ്പള്ളി, സുരേന്ദ്രൻ അടൂർ തുടങ്ങിയവരോടും ഇരുവരും നന്ദി രേഖപ്പെടുത്തി. റംസാൻ റിലീഫ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി ദമാം നവോദയ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ ശേഖരിച്ച നിത്യോപയോഗ സാധനങ്ങളടങ്ങിയ കിറ്റുകൾ ലേഡീസ് ഡിപ്പോർട്ടേഷൻ കേന്ദ്രത്തിലെ അന്തേവാസികൾക്ക് കൈമാറി. നവോദയ കേന്ദ്ര നേതാക്കളും കുടുംബവേദി പ്രവർത്തകർക്കുമൊപ്പം മലയാളം ന്യൂസിലെ PA M Harris, സാമൂഹ്യ പ്രവർത്തകനായ ഖിദർ മുഹമ്മദ് എന്നിവരും കിറ്റുകൾ കൈമാറുന്ന ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ എത്തിയിരുന്നു. നവോദയ പ്രവർത്തകരുടെ അപേക്ഷ പരിഗണിച്ച് കിറ്റുകൾ ഏറ്റുവാങ്ങുന്നതിനും അന്തേവാസികൾക്ക് കൈമാറുന്നതിനുമായി തർഹീൽ ഉദ്യോഗസ്ഥരായ അബ്ദുൾ ഖാലിദ് അൽ ഹബീബ്, ഹാദിഖ് അൽ അസീസ്, ഹബീബ് അൽ ഫറീദ്, അഹമ്മദ് അൽ ഗാന്ധി എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു. രണ്ടു വർഷം മുമ്പ് കുവൈറ്റിലേക്ക് പോയ കോഴിക്കോട് സ്വദേശി മുഹമ്മദ് കോയയെ തേടിയാണ് ഭാര്യ ബിച്ചുവും രണ്ടു കുട്ടികളും ഇന്ന് പ്രവാസലോകത്തിലെത്തിയിരിക്കുന്നത്. ഈയിടെയായി കോയ വീട്ടിലേക്ക് ബന്ധപ്പെടുന്നില്ല എന്നാണ് ബിച്ചുവിൻ്റെ പരാതി. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും എന്താണ് വഴിയെന്നറിയാണ്ട് പകച്ചു നിൽക്കുകയാണ് ബിച്ചു. ബിച്ചുവിനോട് തന്നെ കൂടുതൽ ചോദിച്ചറിയാം മുഹമ്മദ് കോയയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ. മുഹമ്മദ് കോയ രണ്ടു വർഷത്തിനാണല്ലോ ഇപ്പോൾ കുവൈറ്റിലേക്ക് പോയി. നിങ്ങൾ അതിന് മുമ്പ് പോയുള്ള ആളാ? അപ്പോൾ സ്ഥിരമായിട്ട് യാത്രക്കാരനാണ് പുള്ളി അല്ലേ? ആദ്യം ഫസ്റ്റ് ഒരു പോക്ക് പോയി, രണ്ട് വർഷം നിന്ന് വന്ന് പിന്നെ പോയി, തിരിച്ചു പോയി ഒക്ടോബർ. ആളെന്ത് ജോലിക്കാരനാ? ബേക്കറിയിൽ, ബേക്കറി ഫൈസൽ ബേക്കറി എന്ന് പറഞ്ഞ ബേക്കറിയിൽ പോയതാണ്. ഇവിടെ കുവൈറ്റിലാണ്. കാരണണ്ടാവുമല്ലോ വെറുതെ അങ്ങനെ ഒരാൾ രണ്ടു വർഷം കൊണ്ട് അല്ലേ? പറയാണ്ട് പറ്റില്ല. പറ്റണത് പറ, പറ്റാത്തത് പറയണ്ട. ഇവിടെ പറയാവുന്ന പറഞ്ഞാൽ എന്താന്നറിയില്ല. അല്ല, അതായത് പെട്ടെന്ന് അങ്ങ് നിൽക്കുകയാണോ, വല്ല നിങ്ങൾ തമ്മിൽ വല്ല അസുഖം ഉണ്ടായോ, ഒന്നുമില്ല, ജോലി ഇല്ലാതെയാണോ, അതോ ഇപ്പോൾ വിസ ഇതായ പ്രശ്നം? ജോലി ഉണ്ടായിരുന്നു, ജോലി കമ്പനിയിൽ നിന്ന് ചാടിയതാ. രണ്ടു മാസം കമ്പനിയിൽ നിന്ന് പിന്നെ ഞങ്ങളെ ഇവരൊന്നുമില്ല. പിന്നെ അറിഞ്ഞ് പുറത്ത് ജോലി ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കേട്ടുന്നല്ലാണ്ട്. എന്താ ആള് സ്വഭാവമൊക്കെ നല്ല സ്വഭാവം? നല്ല സ്വഭാവമൊക്കെ തന്നെ ആയിരുന്നു, സ്നേഹമുള്ള ആളായിരുന്നു. ഇപ്പൊ പോയതിന്റെ ശേഷം ഇപ്പഴാ ഈ പോക്കിനാണ് ആള് മാറിയത്. അതിന് വല്ല പ്രത്യേക കാരണങ്ങളുണ്ടോ നിങ്ങൾ അറിയില്ലെങ്കിലും? തരത്തിലുള്ള ബന്ധങ്ങളോ അല്ലെങ്കിൽ വേറൊരു തരത്തിലുള്ള പൈസ ചിലവാക്കുന്ന ഓ മദ്യപാനോ അങ്ങനെയൊക്കെ ഉള്ള ആളാണോ? ഉപയോഗിക്കില്ല, കളി ചീട്ട് അങ്ങനത്തെ തോന്നില്ല. കൂട്ടുകൂടി നടക്കുക ചങ്ങാതിമാരായിട്ട് അതൊന്നുമില്ല. ഞങ്ങൾ സ്ത്രീകളായിട്ട് ബന്ധമുള്ള അറിയോ? അവിടെ അങ്ങനെ ചിലരൊക്കെ പെട്ടുപോകണമെന്നൊരു കഥ പറയുന്നേക്കാം. പറഞ്ഞു നമുക്ക് നോക്കാം. നിങ്ങൾ ആർക്കൊണ്ട് അന്വേഷിപ്പിച്ചില്ലേ? അപ്പൊ എന്താ പറഞ്ഞുണ്ട്? ആളില്ലാന്നുള്ള ഇപ്പൊ നിങ്ങളും നിഷേധിക്കുന്നില്ല, നമ്മളും നിഷേധിക്കുന്നു. പറയുന്നു പറഞ്ഞോളേ. ഏഹ്,
എല്ലാം കഴിച്ചോ ഒരു അവിടെ ഇല്ല ഇല്ല ചിലപ്പോൾ അങ്ങനെ ഉണ്ട്. അവിടെ പോയിട്ടൊന്ന് കെട്ടുക, ഇവിടെ നിന്ന് കെട്ടുക. ഇസ്ലാം മുസ്ലിമീങ്ങളാണെങ്കിൽ പിന്നെ അതിൽ പ്രശ്നമില്ല, കാരണം നാളെ വരാവാം, ഒരു കുഴപ്പമില്ല. അങ്ങനൊന്നുമില്ല, എന്തോ കുഴപ്പമുണ്ട്. നിങ്ങൾ പറയണ്ട, എന്നോട് പറയാൻ പറ്റണ പറഞ്ഞോളൂ. നമ്മൾ പോയ അങ്ങനെ എന്തുണ്ടെങ്കിലൊക്കെ ഞാൻ ക്ഷമിക്കൂ. പറഞ്ഞാൽ എന്തോ ഉണ്ട് അല്ലേ? എന്തോ ഉണ്ട്. നാട്ടിൽ കുഴപ്പമൊന്നുമില്ല. മൂപ്പർക്ക് ഉമ്മയും വാപ്പൊക്കെ അല്ലേ? കോയയുടെ ഉമ്മയാണ്. കോയ എങ്ങനെ ആള്? എന്താണ് ഇപ്പൊ ഈ കുട്ടികളൊക്കെ ഇട്ടും കണ്ടിങ്ങനെ പോണു? നിങ്ങൾ വിളിച്ചിട്ട് അവിടെ ഫോൺ എടുക്കണമെന്നില്ല? ഫോൺ വിളിച്ചാൽ എടുക്കൂല. കോയ ചെറുപ്പത്തിലൊക്കെ വികൃതി ഉണ്ടായിരുന്ന ആളല്ല? നല്ല നോക്കിയാളൊക്കെ തന്നെ. പങ്കന്മാരോടൊക്കെ നല്ല സ്നേഹമൊക്കെ. നാല് പങ്കന്മാരുണ്ട്, പ്രായപൂർത്തിയായിരിക്കും. കെട്ടിക്കല്ല അതിലൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഈ കോയ മാത്രമേ ഉള്ളൂ? പെൺകുട്ടികളാ? ഇവിടെ മുഹമ്മദ് കോയ എന്ന വ്യക്തിയുടെ തീരോധാനവുമായിട്ട് വരുന്ന ഈ കുടുംബം നമ്മളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത് കേരളത്തിൻ്റെ മറ്റൊരു മുഖമാണ്. എൻ്റെ അടുത്തിരിക്കുന്ന ഉമ്മ മകനെ തേടി വന്നതാണെങ്കിലും അവർ ഒന്നോ രണ്ടോ വാചകങ്ങളിൽ പറഞ്ഞത് നമ്മുടെയൊക്കെ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് തന്നെയാണ് അമ്പെയ്യുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. നാല് പെൺമക്കൾ പ്രായപൂർത്തിയായി, വിദ്യാഭ്യാസത്തിന് പോലും സാധ്യതയില്ലാത്ത, തൊഴിൽ ചെയ്ത് നിത്യവൃത്തി കഴിയത്തേക്ക് പോലും ബുദ്ധിമുട്ടുന്ന സമൂഹം നമ്മുടെ നാട്ടിലുണ്ട്. ആ സമൂഹത്തെ ഇന്ന് കേരളം ശ്രദ്ധിക്കാതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. മുഹമ്മദ് കോയയോട് എനിക്ക് പറയാനുള്ളത്, ആ ഒഴിവാക്കപ്പെട്ടവരിൽ പെടുന്ന ഒരു സമൂഹത്തിൻ്റെ പ്രതിനിധിയാണ് നിങ്ങൾ. നിങ്ങൾ രണ്ട് വർഷമായിട്ട് നിശബ്ദത പാലിക്കുമ്പോൾ നിങ്ങളുടെ ഭാര്യ മാത്രമല്ല തേങ്ങുന്നത്, നിങ്ങളുടെ സഹോദരിമാർ തേങ്ങുന്നുണ്ട്, നിങ്ങളുടെ ഉമ്മമാർ തേങ്ങുന്നുണ്ട്. ചിലപ്പോൾ മുഹമ്മദ് കോയയെ എനിക്ക് തോന്നുന്നു ഞാൻ വല്ലാണ്ട് കുറ്റപ്പെടുത്തി, ഇത്രയും വലിയ ഒരു പ്രാരാബ്ദത്തിൻ്റെ ഇടയിൽ എങ്ങനെയാണ് ജീവിക്കുക എന്ന് ചിലപ്പോൾ നിങ്ങൾ ആലോചിച്ച് പോയിട്ടുണ്ടെങ്കിൽ, നിശബ്ദനാകാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ പലപ്പോഴും ഞാൻ കുറ്റപ്പെടുത്തില്ല. പക്ഷേ ഒളിച്ചോടിയിട്ട് എന്താ കാര്യം? നമ്മൾ നമ്മളെ വിധിയെ നേരിട്ടല്ലേ പറ്റൂ. നമ്മളിതിനെ നേരിടാൻ തീരുമാനിക്കുമ്പോൾ നിങ്ങൾക്ക് ഭാര്യയുണ്ട്, രണ്ട് മക്കളുണ്ട്, ഈ പറഞ്ഞ ഉമ്മ ഇരിക്കുന്നതിൻ്റെ മുന്നിൽ, ഇവരെയൊക്കെ ആശ്വസിപ്പിക്കാതെ നിങ്ങൾ നിശബ്ദരാകുകയും വേറെ ഏതോ രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നത് നിങ്ങൾ വലിയ നല്ല നാട്ടിൽ വന്ന് നിൽക്കുകയാണ്. പലപ്പോഴും ഞാൻ പല സുഹൃത്തുക്കളോടും പറയുന്നൊരു കാര്യമുണ്ട്, അവിടെ കിട്ടുന്നതിൽ കൂടുതലായിട്ടുള്ള കാശ് ഇന്ന് കേരളത്തിൽ ജോലി ചെയ്താൽ കിട്ടും. കേരളത്തിൽ പല സ്ഥലങ്ങളിലും ജോലി ചെയ്യുന്നത്, ബേക്കറികളിലായാലും ഹോട്ടലുകളിലായാലും ജോലി ചെയ്യുന്നത് മലയാളിയല്ല കേരളത്തിൽ ജോലി ചെയ്യുന്നത്, ഭൂരിപക്ഷവും അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന ആളുകളാണ്. അപ്പോൾ തീർച്ചയായിട്ടും മുഹമ്മദ് കോയ ഇതൊക്കെ ഒന്ന് ആലോചിക്കണം എന്നാണ് എനിക്ക് പറയാം. ഞാനിപ്പോൾ ഇവരെന്തോ ഒളിച്ചു വെക്കണ പോലെയൊക്കെ തോന്നുന്നുണ്ടോ? എന്തോ ഒളിച്ചു വെക്കുന്നുണ്ട് നിങ്ങളെ ഭാര്യ മക്കളോ? എനിക്ക് തോന്നുന്നു എൻ്റെ പ്രൊഡ്യൂസർക്ക് അറിയാവുന്നതുകൊണ്ട് അദ്ദേഹം പറയണ്ടെന്ന് പറഞ്ഞു എന്നാ അപ്പോൾ ഇവരെന്നോട് പറഞ്ഞത്. എന്തായാലും അതൊന്നും ഇപ്പോൾ അവരിവിടെ പറയണ്ട, കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ചർച്ച ചെയ്യിക്കുക കേൾക്കാൻ ആഗ്രഹം. ഞാൻ കേട്ട് കേട്ട് തോറ്റ മനുഷ്യനാണ് കഴിഞ്ഞ 10 വർഷമായിട്ട്. കണ്ണീരും സങ്കടങ്ങളും എന്താ പറയുക പാരാപ്പരപ്പുകളും കേട്ടുകൊണ്ടാണ് ഈ പ്രോഗ്രാം മുന്നോട്ട് നീങ്ങുന്നത്. ഞാൻ സത്യസന്ധമായിട്ട് പറയണമെങ്കിൽ ഈ പ്രോഗ്രാം നിർത്തുന്നതിനെ കുറിച്ച് പോലും ആലോചിച്ചിട്ടുണ്ട്. ഇത്രയും ദുരിതപൂർണമായ കഷ്ടപ്പാടുകളിലൂടെ നിരന്തരമായിട്ട് ആളുകൾ കാണുമ്പോൾ അവർക്കും ഇതൊരു ഇതാവില്ലേ എന്ന് തോന്നിപ്പോയിട്ടുണ്ട്. പക്ഷേ നിങ്ങളെപ്പോലുള്ള ആളുകൾ ഈ പ്രോഗ്രാം നിർത്താൻ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഈ തേങ്ങുന്ന ആളുകൾക്ക് ഒരു അഭയം വേണ്ടേ? അവരെവിടെ ചെന്ന് പറയുക? ചിലർ അവരുടെ സങ്കടം പറഞ്ഞാൽ അവരുടെ കഷ്ടപ്പാട് ബുദ്ധിമുട്ടുകൾ തീരും, ഒരു സമാധാനം ഉണ്ടാവും. നിങ്ങളുടെ ഭാര്യയും ഉമ്മൊക്കെ ചിലപ്പോൾ ഉറങ്ങുമെന്ന് തോന്നുന്നു, കാരണം ഒരു സങ്കടം ഒരാളോട് പറഞ്ഞല്ലോ, ഒരു ആശ്വാസം ഉണ്ടാവും, ഒരു പ്രതീക്ഷ ഉണ്ടാവും എന്നുള്ള നിലയിലല്ല. അതുകൊണ്ട് മുഹമ്മദ് ഭായി എന്നെ നിരാശപ്പെടുത്തരുത് പ്ലീസ്.
മമതുകോയുടെ സുഹൃത്തുക്കൾ പറയണം, മമതുകോയോട് വീട്ടിലേക്ക് വിളിക്കാൻ പറയണം, ഉമ്മായെ വിളിക്കാൻ പറയണം, സഹോദരിമാരെ വിളിക്കാൻ പറയണം. സ്വന്തം ഭാര്യ രണ്ട് മക്കളും ഇരിക്കുന്നുണ്ട്, ചെറിയ മക്കളാണ്. എന്തോടോ നിങ്ങൾ രണ്ടാളെ പേര്? ഐഷ ഫിദ, ഫിദ ഫർഹാദ്. പഠിക്കണ്ട, എത്ര മൂത്തപ്പോലെ പെരുന്നാളൊക്കെ ജോറായിട്ട് ആഘോഷിച്ച. എന്തപ്പോ നമ്മള് മുഹമ്മദ് ഖോയുടെ വാപ്പാട് പറയാ? എന്താ ഈ പറ ഫർഹാദ് പറ വരണമെന്ന് പറയല്ലേ? കുഴപ്പമില്ല, വരൂ കേട്ടാ. ഏ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് പ്രവാസ ലോകത്തിലൂടെ സംപ്രേക്ഷണം ചെയ്ത അബ്ദുൾ അസീസിനെ കുറിച്ചുള്ള അന്വേഷണ റിപ്പോർട്ട് പ്രേക്ഷകരായ നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ. നിങ്ങൾ പുറത്ത കാലത്തും സംസാരിച്ചിട്ടില്ല. ഈ മകനെ വിളിച്ച ആ ഫോണിൽ നിങ്ങൾക്കൊന്ന് വിളിച്ചു നോക്കായിരുന്നു? ഞാൻ വിളിച്ച ഉടനെ വിളിച്ച പെട്ടെന്ന് കട്ടാക്കും, സംസാരിക്കില്ല. കുറച്ചു നേരം സംസാരിക്കും, പിന്നെ വരാൻ വരും. വരാൻ ചോദിക്കുമ്പോ പെട്ടെന്ന് കട്ടാകും. അബ്ദുൾ അസീസിനെ കണ്ടെത്താൻ പ്രവാസ ലോകത്തിന് സാധിച്ചു. ഞങ്ങളുടെ റിയാദ് പ്രതിനിധി നാസർ കാരക്കുന്ന് നൽകുന്ന ഒരു റിപ്പോർട്ടാണ് ഇനി അടുത്തത്. കഴിഞ്ഞ ഓഗസ്റ്റ് 4 പ്രവാസലോകം സംപ്രേഷണം ചെയ്തിരുന്ന 17 വർഷക്കാലമായി നാട്ടിൽ പോവാതിരിക്കുന്ന കൊല്ലം സ്വദേശി അസീസ് സൗദി അറേബ്യയിലെ റിയാദിനടുത്തുള്ള മുസാമിയ, ഏകദേശം സൗദി റിയാദിൽ നിന്ന് ഏകദേശം 70 കിലോമീറ്റർ അകലെയുള്ള മുസാമിയ എന്ന ഗ്രാമത്തിൽ അദ്ദേഹം കഴിഞ്ഞ 17 ജോലി ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തെക്കുറിച്ചുള്ള പ്രവാസലോക സംപ്രേഷണം കഴിഞ്ഞ ഉടൻ തന്നെ മുസാമിയയിലെ കേളി കലാ സാംസ്കാരിക വേദിയുടെ പ്രവർത്തകർ അദ്ദേഹം മുസാമിയയിലുണ്ടെന്നും അനുശ